ഒരു 70, 75, 80 ആ റേഞ്ചിലുള്ളത് നിങ്ങൾ കാണിച്ചു തരാം. നല്ല പശുക്കൾ, ഇത് ഇങ്ങനപ്പെട്ട പശുക്കൾ, ഇതുപോലുള്ള പശുക്കൾ, ഈ റേഞ്ചിലുള്ള പശുക്കൾ, ഈ ലൈനിൽ നിൽക്കുന്ന പശുക്കൾ മൊത്തം നമുക്ക് ഈ പറഞ്ഞ വിലയിൽ എടുക്കാൻ പറ്റും. സ്കീമിന്റെ പശുക്കൾ. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ബ്രീഡ് എന്താണ് പാല്, അതിന്റെ കാര്യങ്ങളെല്ലാം. ഇപ്പൊ ഈ പശു എടുത്താൽ നിങ്ങൾക്ക് ഒരു മുട്ടപ്പയ്യ്, നല്ല ഒരു ബ്രീഡ് പറഞ്ഞാൽ മുട്ട പക്ഷെ ചിന്താമണി തന്നെ. ഇതിന് വന്നിട്ട് ജെർസി കുറച്ച് മിക്സിങ്, പാല്, ഫാറ്റ്, എസ്എൻഎഫ് ഇതിൽ വന്നിട്ട് ഏതോ ഒരു കോംപ്രമൈസ് ആകാതെ പശു. രണ്ടാമത് എല്ലാ ക്ലൈമറ്റിക്കും സെറ്റ് ആകും. ഇത് വന്നിട്ട് കുറച്ച് ബഡ്ജറ്റ് നമ്മൾ ഒരു 80, 85 ആ റേഞ്ചിൽ നോക്കാം. പക്ഷെ വന്ന് ബ്രീഡ് വന്നിട്ട് ഇടവെട്ട് ബ്രീഡ്. ഇടവെട്ടിന് വന്നാൽ സിന്ധ് ബീറ്റ്, ജെർസി, എച്ച്എഫ്, മൂന്ന് മിക്സ് ആയിട്ടുള്ള പശു. ഇത് നമ്മൾ പറഞ്ഞ വിലയ്ക്ക് ഒന്നും സാധാരണപ്പെട്ട ചെറിയ പശുക്കൾ കൊടുക്കത്തില്ല. നല്ല പശുക്കളും വലിയ പശുക്കളാണ്. ഇതായാലും ഒരു 10, 18 ലിറ്റർ 20 ലിറ്റർ പാൽ. ഇതൊക്കെ ഞാൻ പറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ. പക്ഷെ പശു വന്നിട്ട് എങ്ങനെ പറഞ്ഞാൽ പൊക്കം, ഇടപ്പൊക്കം കുറവ്. പക്ഷെ ഇതിലെ ഉരുട്ട് കണമുണ്ട്, ഉരുണ്ടുള്ളൂ. നല്ല അകട് വന്നിട്ട് ഒന്ന് വെക്കാനുണ്ട്. ഇതൊക്കെ ഒരു 20 ലിറ്റർ താഴ്ത്ത് വിടില്ല. ഇതൊക്കെ ഒരു സെക്കൻഡിലെ തേർഡ് ലാക്ടേഷൻ. നമ്മള് ഒരു ചില ആൾക്കാർ കൊമ്പിന്റെ വര കണ്ടെടുക്കും, നമ്മൾ പല്ല് കണ്ടാണ് എടുക്കുന്നത്. പല്ലിന്റെ കച്ചവടം പൊളിക്കാൻ പറ്റില്ല, കൊമ്പ് ചെത്തിക്കളയാൻ പറ്റും. ഇതൊക്കെ ഇതും വന്നിട്ട് ഒരു 18, 20 ലിറ്റർ പാല് വിടില്ല കേട്ടാ. ഇത് വന്നിട്ട് ഒരു സെക്കൻഡ് ലാക്ടേഷൻ. 70 രൂപ ഉണ്ടെങ്കിൽ ഒരു 18 to 20 ലിറ്റർ കറക്കണ ഒരു ഇടത്തരമായിട്ടുള്ള പശുക്കൾ എടുക്കാം. ഒരുപാട് ബ്രീഡ് വേണ്ട, എനിക്ക് ഇടത്തരമായാലും ഓക്കെ പറഞ്ഞ ആൾക്കാർക്ക് ഒരു ബെസ്റ്റ്. ഇതൊക്കെ ഒരു തേർഡ് ലാക്ടേഷൻ വരും. തേർഡ് ലാക്ടേഷൻ പശു വന്നിട്ട് എങ്ങനെ പറഞ്ഞാൽ ഒരു 18 to 20 ലിറ്റർ മേലോട്ട് കിട്ടുന്ന വൈകി. ഇപ്പൊ പ്രസവിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ അകട് നോക്കി എടുക്കുന്ന ആൾക്കാർക്ക് ഇത് ബെസ്റ്റ് ഓപ്ഷൻ. എല്ലാ ക്ലൈമറ്റ് കളേഴ്സും സെറ്റ് ആകും. ഇത് ഒരു സെക്കൻഡ് പയ്യട്ടാ, ചെന്നൈയിലുള്ളൂ. ഇതൊക്കെ ഒരു 18 ലിറ്റർ 20 ലിറ്റർ പ്രദേശിക്കാൻ പറ്റിയ പശുവാണ്. ഇതൊക്കെ ഒരു 70, 72 അങ്ങനെ അറേഞ്ച് കൊടുത്താൽ. നിങ്ങൾ തമിഴ്നാട്ടിൽ വരുവാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 70 രൂപ അല്ലെ, 70 രൂപ ബഡ്ജറ്റ് വേണമേട്ടാ. ശരാശരി നല്ല പശുക്ക് ഒന്നൊരു വിഷയം ആൾക്കാർ വിളിക്കും, എടാ ഞാൻ ഒത്തിരി ബ്രോക്കർമാരുടെ വീഡിയോ കണ്ടിട്ടുണ്ട്, അവർ 20 ലിറ്റർ 25 ലിറ്റർ എനിക്ക് 50 കിട്ടും 60 കിട്ടും പറയുന്നത്, നീ എനിക്ക് ചെയ്തു തരുമോ ഒരു ചില ആൾക്കാർ ചോദിക്കുന്നുള്ളൂ. അങ്ങനെ ചോദിച്ചാൽ അത് വിഷയമില്ല. ആരായാലും എന്റെ പുറകിൽ വന്ന് നോക്ക്. ഒരു ദിവസം ഇറങ്ങിയാൽ 200 to 300 പശു കാണിച്ചു തരാം. ആ 300 പശുവിൽ നിങ്ങൾ വെറും 3 പശു എടുത്താൽ ഒരു പശു എടുത്താൽ കുഴപ്പമില്ല. സമയത്തിന് കയ്യിൽ പിടിച്ചു വന്നാൽ ഒത്തിരി പശുക്കൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പശു എടുത്താൽ മതി, എന്റെ ഇഷ്ടത്തിന് എടുക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഒത്തിരി ആൾക്കാർ പറയുന്നത് ഈ പശുവിന് 50 മേടിച്ചു കൊടുക്കുക, 60 മേടിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ പറയുന്നത്. ഏറ്റവും വലിയ പശുവിനെ 50, 60 ആ വീഡിയോയിൽ തന്നെ പറയാൻ പറ്റും. നേരിട്ട് ഈ കട്ടിത്തറിയിൽ വന്നാൽ അവർ ആ പശു ആ വിലക്ക് മേടിക്കും. വീഡിയോക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാം, ചേട്ടാ ഇതിന് 40 കിട്ടുമെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷെ ഒരിക്കലും ഇവിടെ 40 കിട്ടത്തില്ല, ഒരിക്കലും കിട്ടത്തില്ല. ഇതിനു വേണ്ടി അല്ല ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടി വേണേ പറയാം 40 രൂപ കൊടുക്കുക. തീർച്ചയായും നടക്കുന്ന കാര്യമല്ല. ഇതൊക്കെ എനിക്ക് ഇവർ ഇവിടെ കൊണ്ടുവന്നാൽ എനിക്ക് 10 രൂപയ്ക്ക് ഇവിടെ കൊണ്ടുവന്നല്ലേ. ഒരു 60, 65 അവർ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു 70 രൂപയ്ക്ക് ഈ പശു കിട്ടും. ഇത് 70 രൂപ കിട്ടുന്നതും പിന്നെ ഇതേ പശു 85, 90 പോകുന്നതും ബ്രോക്കറിന്റെ കയ്യിലുള്ളൂ, നമ്മുടെ കയ്യിലില്ല. ഇതുപോലുള്ള നല്ല പശുക്കളെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ വിഘ്നേഷ് ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. വീഡിയോ നമ്പറും കാര്യങ്ങളുണ്ട്. അവർക്ക് പശു സേഫ് ആയിട്ട് നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരും.